നമസ്കാരം, ഞാൻ ഡോക്ടർ നിത വർഗീസ്. മഴക്കാലത്തുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ചും അവയെ പ്രതിരോധിക്കേണ്ട മാർഗങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. മഴ വർദ്ധിക്കുന്നതോടെ മഴക്കാല രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. അതിനാൽ നിങ്ങൾ എല്ലാവരും വളരെയേറെ ശ്രദ്ധിക്കണം. നല്ല രീതിയിലുള്ള മുൻകരുതൽ എടുത്തെങ്കിൽ മാത്രമേ മഴക്കാലത്തുണ്ടാകുന്ന ഈ പകർച്ചവ്യാധികളെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. മഴക്കാല രോഗങ്ങളെ പ്രധാനമായിട്ടും മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്നാമതായി വായുവിലൂടെ പകരുന്നത്, രണ്ടാമത് ആയിട്ട് മലിനമായ ജലത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും പകരുന്നത്, മൂന്നാമതായി വെക്ടർ അഥവാ കൊതുകിലൂടെ പകരുന്നത്. വായുവിലൂടെ പകരുന്ന മഴക്കാല രോഗങ്ങൾ ഏതെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. സാധാരണ ജലദോഷപ്പനി, ഇൻഫ്ലുവൻസ, വൈറൽ ഫീവർ, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ഇൻഫെക്ഷൻസ്, ന്യൂമോണിയ എന്നിവയാണ് വായുവിലൂടെ പകരുന്നത്. ജലത്തിലൂടെ പകരുന്ന മഴക്കാല രോഗങ്ങളെ വീണ്ടും രണ്ടായിട്ട് തിരിക്കാം. ഒന്നാമത് മലിനമായ ജലം ഭക്ഷണം പാകം ചെയ്യുന്നതിനും കുടിക്കുന്നതിനും ഉപയോഗിക്കുന്നത് കാരണം ഉണ്ടാകുന്നത്. രണ്ടാമത് കാലിൽ മുറിവുള്ളവരൊക്കെ മലിനമായ ജലത്തിലൂടെ നടക്കുന്നത് മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ. അപ്പോൾ ആദ്യം പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടവരാണ് കോളറ, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം തുടങ്ങിയ അസുഖങ്ങൾ. രണ്ടാമത് കാലിൽ മുറിവുള്ളവർ മലിനമായ ജലത്തിലൂടെ നടക്കുമ്പോൾ കിട്ടുന്ന അസുഖമാണ് എലിപ്പനി. വായുവിലൂടെ പകരുന്ന രോഗങ്ങളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് സാധാരണ ജലദോഷപ്പനിയാണ്. മൂക്ക്, വായ എന്നിവയിലൂടെയാണ് ശ്വാസകോശ അണുബാധകൾ, H1N1, വൈറൽ ഫീവർ തുടങ്ങിയ രോഗങ്ങൾ പകരുന്നത്. അപ്പോൾ വായുവിലൂടെ പകരുന്ന രോഗങ്ങളെ എങ്ങനെ തടയാം എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും വൃത്തിയുള്ള തൂവാല കൊണ്ട് മൂക്കും വായും മൂടേണ്ടതാണ്. തുറസായ സ്ഥലത്ത് തുപ്പാതിരിക്കുക. മൂക്ക്, വായ എന്നിവിടങ്ങളിൽ വൃത്തിഹീനമായ കൈകൾ ഉപയോഗിച്ച് സ്പർശിക്കാതിരിക്കുക. കൈകളിലൂടെ പലതരം രോഗങ്ങൾ പടരാൻ സാധ്യതയുണ്ട്. അതിനാൽ കൈകൾ വൃത്തിയായി കഴുകുക എന്നതാണ് പല രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാനുള്ള ഏക പോംവഴി. അസുഖമുള്ളവർ സ്പർശിച്ചെടുത്ത് നമ്മൾ സ്പർശിക്കുമ്പോഴാണ് പലപ്പോഴും രോഗാണുക്കൾ നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്. സോപ്പിട്ട് കൈകൾ കഴുകുക എന്നതാണ് ഈ അവസ്ഥയ്ക്കുള്ള പ്രതിവിധി. അതിനാൽ ഭക്ഷണം പാചകം ചെയ്യുന്നതിന് മുമ്പും ശേഷവും, ഭക്ഷണം കഴിക്കുന്നതിനും മുമ്പും ശേഷവും, ശൗചാലയത്തിൽ പോയി വന്നതിന് ശേഷവും ഉറപ്പായിട്ടും കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകേണ്ടതാണ്. ഇനി ജലദോഷപ്പനിയാകട്ടെ അല്ലെങ്കിൽ വൈറൽ ഫീവർ ആകട്ടെ, ഇൻഫ്ലുവൻസ അങ്ങനെ എന്തെങ്കിലും വന്നാൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ലഘുവായിട്ടുള്ള എളുപ്പത്തിൽ ദഹിക്കാൻ കഴിയുന്ന കഞ്ഞി പോലെയുള്ള ആഹാരങ്ങൾ കഴിക്കുക. പോഷക ഗുണമുള്ളതായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറുപയർ, ചുക്ക് കിട്ട് കഞ്ഞി കുടിക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നതാണ് നല്ലത്. ചുക്ക് കാപ്പി ഉപയോഗിക്കാം. ആവശ്യത്തിന് വിശ്രമം എടുക്കുക. ഇതെല്ലാമാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മഴക്കാലമാകുന്നതോടെ പലപ്പോഴും മലിനജലത്തിലൂടെ സഞ്ചരിക്കേണ്ടതായി വരും. അത് പലപ്പോഴും എലിപ്പനി പോലെയുള്ള അസുഖങ്ങൾ പകരുന്നതിന് കാരണമാകും. ഡയറിയ, കോളറ, ടൈഫോയിഡ്, ഹെപ്പറ്റൈറ്റിസ് എ, മഞ്ഞപ്പിത്തം, ഇവയെല്ലാം മലിനമായ ജലത്തിലൂടെയാണ് പകരുന്നത്. മലിനമായ ജലത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും പകരുന്ന ഈ അസുഖങ്ങളെ എങ്ങനെ തടയാം എന്ന് നമുക്ക് നോക്കാം. ഭക്ഷണം പാചകം ചെയ്യുന്നതിനും കുടിക്കുന്നതിനും തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിക്കുന്നതാണ് നല്ലത്. കുടിവെള്ളം മലിനമാകാതെ സൂക്ഷിക്കുക. അത് ശുദ്ധിയുള്ളതാണെന്ന് ഉറപ്പുവരുത്തുക. ഭക്ഷണത്തിന് മുമ്പും ശേഷവും കൈകൾ നന്നായിട്ട് കഴുകുക. ആഹാര സാധനങ്ങൾ, പഴങ്ങളും പച്ചക്കറികളും നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം പാചകത്തിനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ മലിനമായ ഭക്ഷണം, വെള്ളം ഇവയെല്ലാം ഒഴിവാക്കേണ്ടതാണ്. ആഹാര സാധനങ്ങൾ ഒരിക്കലും തുറന്നു വെക്കരുത്. ഈച്ചയുടെ സാന്നിധ്യം പെരുകാനുള്ള മലിനമായ സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുക. തെരുവോരങ്ങളിൽ നിന്നൊക്കെ ഭക്ഷണം വാങ്ങിക്കഴിക്കുന്നവർ ഏറെ സൂക്ഷിക്കേണ്ടതാണ്. പൊതുസ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം ചെയ്യാതിരിക്കുക. ഇനി ഈ മലിനജലത്തിലൂടെ സഞ്ചരിക്കേണ്ടി വന്നാൽ വീട്ടിലെത്തിയാൽ ഉടൻ തന്നെ കൈകളും പാദങ്ങളും ചെരുപ്പുകളും സോപ്പ് ഉപയോഗിച്ച് കഴുകേണ്ടതാണ്. കാലിൽ മുറിവുള്ളവർ മലിനജലത്തിലൂടെ നടക്കരുത്. കോളറയിൽ വയറിളക്കം ഉണ്ടാകും. ടൈഫോയിഡിൽ നല്ല പനി, ഛർദി, വയറിളക്കം എന്നീ ലക്ഷണങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ അസുഖങ്ങൾ വരുന്നവർക്ക് ശരീരത്തിലെ ജലാംശം ക്രമാതീതമായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും.
അങ്ങനെയുള്ളവർ ORS ലൈനുകൾ ഉപയോഗിക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ ORS ലൈനി ഉണ്ടാക്കിയെടുക്കാം. 1 ലിറ്റർ വെള്ളത്തിൽ 6 സ്പൂൺ പഞ്ചസാരയും 1/2 സ്പൂൺ ഉപ്പും ചേർത്തിളക്കി കുടിക്കാവുന്നതാണ്. ഇത് നമ്മുടെ ഡീഹൈഡ്രേഷനെ ഒഴിവാക്കാൻ സഹായിക്കും. മഴക്കാലം പൊതുവെ കൊതുകിൻ്റെ കാലം കൂടിയാണ്. കെട്ടിക്കിടക്കുന്ന ജലം വ്യാപകമാകുന്നതോടെ കൊതുക് പെരുകുന്നു. ഡെങ്കിപ്പനി, മലേറിയ, ചിക്കുൻഗുനിയ തുടങ്ങിയ മാരക രോഗങ്ങൾ കൊതുകുകളാണ് പരത്തുന്നത്. ഈ മാരക രോഗങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിനായിട്ട് 2 മാർഗങ്ങളാണ് ഉള്ളത്. ഒന്ന്, കൊതുകുകൾ വളരാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കുക. രണ്ടാമത്തത്, കൊതുക് കടിയേൽക്കാതെ സൂക്ഷിക്കുക. അപ്പോൾ കൊതുക് വളരാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കണമെങ്കിൽ അത് മഴക്കാലത്തിന് മുൻപ് തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കുക. ചപ്പുചവറുകൾ കൂട്ടിയിടുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കുക. ഈഡിസ് ഈജിപ്ഷി എന്ന ഒരുതരം കൊതുകാണ് ഡെങ്കിപ്പനി പരത്തുന്നത്. ഈ കൊതുകിന് മുട്ടയിട്ട് പെരുകാനായിട്ട് 1 സ്പൂൺ വെള്ളം മതിയാകും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കുക എന്നതാണ് ഈ കൊതുകുകളെ അകറ്റാനായിട്ടുള്ള ഏറ്റവും പ്രധാന മാർഗം. വീടിൻ്റെ ഓരോ മുക്കുമൂലയും വൃത്തിയാക്കുക, വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥ ഒഴിവാക്കുക. ഇതെല്ലാമാണ് കൊതുകിന് വളരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒഴിവാക്കുക. രണ്ടാമത്, കൊതുക് കടി ഏൽക്കാതെ നോക്കുക എന്നുള്ളതാണ്. ഈ പറയുന്ന ഈഡിസ് ഈജിപ്ഷി എന്ന കൊതുകുകൾ പകൽ സമയങ്ങളിലാണ് കടിക്കുന്നത്. അപ്പോൾ നമ്മൾ പകൽ സമയങ്ങളിൽ ഫുൾ സ്ലീവ് ഡ്രസ്സൊക്കെ ഇടുക, മോസ്കിറ്റോ റിപ്പല്ലൻ്റ് ക്രീം തേക്കുക, കൊതുക് വല ഉപയോഗിക്കുക. ഇങ്ങനെ പല മാർഗങ്ങളിലൂടെ നമുക്ക് കൊതുക് കടി ഏൽക്കാതെ നോക്കാം. മഴക്കാലത്ത് കൂടുതലായി കണ്ടുവരുന്ന ഒരു രോഗമാണ് പുഴുക്കടി. ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നവരിലും ഈർപ്പം മാറാത്ത അടിവസ്ത്രങ്ങൾ ധരിക്കുന്നവരിലും പുഴുക്കടി ഉണ്ടാകാം. അരക്കെട്ടിലും തുടയിലും കക്ഷത്തിലുമെല്ലാം ചോർച്ചിലോട് കൂടി ചുവന്ന തടിപ്പായി പ്രത്യക്ഷപ്പെടുന്നതാണ് ഈ രോഗം. പിന്നെ കാലിൻ്റെ വിരലിൻ്റെ അടിയിലുണ്ടാകുന്ന ഒരു പൂപ്പൽ രോഗമാണ് വളംകടി. ഷൂസും സോക്സും പതിവായിട്ട് ഉപയോഗിക്കുന്നവരിൽ കാണാം. ചെളിയിൽ കൂടി നടക്കുന്നവർക്കും ഈ വളംകടി ഉണ്ടാകാം. അപ്പം ഇതിനുള്ള പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ, രാത്രി കിടക്കുന്നതിന് മുമ്പ് ചെറു ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് കാലുകൾ നന്നായി കഴുകി തുടച്ച് വൃത്തിയാക്കുക എന്നതാണ് ഇതിൻ്റെ പോംവഴി. ഇതെല്ലാമാണ് മഴക്കാലത്തുണ്ടാകുന്ന രോഗങ്ങൾ. ഒരു ഋതുവിൽ നിന്ന് അടുത്ത ഋതുവിലേക്ക് പോകുമ്പോൾ മനുഷ്യൻ്റെ രോഗപ്രതിരോധ ശേഷിയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. അതായത് ഗ്രീഷ്മ ഋതുവിൽ നിന്ന് അടുത്ത ഋതുവായ വർഷ ഋതുവിലേക്ക് പോകുന്ന ഈ സമയത്ത് രോഗപ്രതിരോധ ശേഷി കുറയുന്നത് കൊണ്ടാണ് വളരെയധികം അസുഖങ്ങൾ ഈ കാലത്ത് ഉണ്ടാകുന്നത്. അതിനാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുക. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ക്യാരറ്റ്, പപ്പായ, ഇഞ്ചി, വെളുത്തുള്ളി, ചീര, തൈര് ഇവയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അണുനാശക ശക്തിയുള്ള മരുന്നുകൾ കൊണ്ട്, അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ അപരാജിത ധൂപചൂർണം പോലെയുള്ള മരുന്നുകൾ കൊണ്ട് നമ്മുടെ വീടും പരിസരവും പുകയ്ക്കുന്നത് കൊതുക്, പ്രാണി എന്നിവയുടെ ശല്യം ഒഴിവാക്കാനും നമ്മുടെ അന്തരീക്ഷം അണുമുക്തമാക്കാനും സഹായിക്കും. രോഗപ്രതിരോധ ശേഷി കുറയുന്നതും വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും കുറയുന്നതുമാണ് മഴക്കാലത്തെ പകർച്ചവ്യാധികൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണം. അതിനാൽ കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ശ്രദ്ധിക്കേണ്ട കാലം കൂടിയാണ് മഴക്കാലം. നന്ദി, നമസ്കാരം.